മെൻറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു ടൈപ്പ് റൈറ്റിംഗ് ക്ലാസ്സാണ്, രണ്ടാമത്തെ ടൈപ്പ് റൈറ്റിംഗ് ക്ലാസ്സാണിത്. ഇന്നലെ എടുത്തത് നമ്മൾ മാർജിൻ ബെല്ലിനെ പറ്റിയും കാരേജ് റിലീസ് ലിവറിനെ പറ്റിയും പഠിച്ചു. കാരേജ് റിലീസ് ലിവർ 2 എണ്ണമാണ് ഉള്ളത് എന്ന് പഠിച്ചു. ഇന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് പേജാണ്. ദ അപ്പർ പോർഷൻ ഓഫ് ദ ടൈപ്പ് റൈറ്റർ which moves while typing is called carriage ആണ്. The upper portion of the typewriter which moves while typing is called carriage. ഓക്കെ, ചോദിച്ചിട്ടുള്ള പിന്നെ അടുത്തത് ലൈൻ സ്പേസ് ഇൻഡിക്കേറ്റർ. എന്താണ് ലൈൻ സ്പേസ് ഇൻഡിക്കേറ്റർ? ലൈൻ സ്പേസ് ഇൻഡിക്കേറ്റർ ഈസ് അതർവൈസ് നോൺ ആസ് ലൈൻ സ്പേസ് ഗേജ് എന്നും പറയും ലൈൻ സ്പേസ് ഇൻഡിക്കേറ്ററിനെ. ദർ ആർ 3 പൊസിഷൻ ഓഫ് ദ ലൈൻ സ്പേസ് ഇൻഡിക്കേറ്റർ. ദർ ആർ സിംഗിൾ, ഡബിൾ ആൻഡ് ട്രിപ്പിൾ. അങ്ങനെ 3 ഫേസുകളാണ് ഉള്ളത് ലൈൻ സ്പേസ് ഇൻഡിക്കേറ്ററിന്. ലൈൻ ഫൈൻഡർ ഉണ്ട്. ലൈൻ ഫൈൻഡർ ഈസ് യൂസ്ഡ് ടു അഡ്ജസ്റ്റ് ദ പേപ്പർ ടു ദ സെയിം ലൈൻ ഓഫ് ടൈപ്പിംഗ് ആൻഡ് റൈൻസേർഷൻ വർക്ക്. ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്യാം. ലൈൻ ഫൈൻഡർ ഈസ് യൂസ് ടു അഡ്ജസ്റ്റ് ദ പേപ്പർ ടു സെയിം ലൈൻ ഓഫ് ടൈപ്പിംഗ്. സെയിം ലൈനിൽ തന്നെ ടൈപ്പ് ചെയ്യാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ വെക്കാനാണ് ലൈൻ ഫൈൻഡർ ഉപയോഗിക്കുന്നത്. അടുത്തത് ലൈൻ സ്പേസ് പൗൾ. എന്താണ് ലൈൻ സ്പേസ് പൗൾ? ലൈൻ സ്പേസ് ലിവറിനോട് ചേർന്നിരിക്കുന്ന ചെറിയ കൊളുത്തിനെയാണ് ലൈൻ സ്പേസ് പൗൾ എന്ന് പറയുന്നത്. ദ സ്മോൾ ഹുക്ക് അറ്റാച്ച്ഡ് ടു ദ ലൈൻ സ്പേസ് ലിവർ ഈസ് കോൾഡ് ദ ലൈൻ സ്പേസ് പൗൾ. ഒരു ചെറിയ ഹുക്കാണത്. ലൈൻ സ്പേസ് ലിവറിനോട് ചേർന്നാണ് ഈ പൗൾ ഇരിക്കുന്നത്. ഇതെന്തിനാണ്? ഇത് റാച്ചറ്റിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി ലൈൻ സ്പേസ് ചലനമുണ്ടാക്കുന്നു. ലൈൻ സ്പേസിൽ റാച്ചറ്റിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഫലമായി ലൈൻ സ്പേസിൽ ചലനമുണ്ടാക്കുന്നു. ഇതാണ് ലൈൻ സ്പേസ് പൗൾ എന്ന് പറയുന്നത്. ഇതിനെയാണ് ലൈൻ സ്പേസ് പൗൾ എന്ന് പറയുക. ലൈൻ സ്പേസ് അഡ്ജസ്റ്റ്മെൻറ്റ് അസംബ്ലി ഇവിടെയാണ് വരുന്നത്. പിന്നെ ലൈൻ സ്പേസ് ഡിറ്റൻറ്റ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഡിറ്റൻറ്റ് റിലീസ് ലിവറും ഇവിടെയുണ്ട്. അതിലാണ് ലൈൻ സ്പേസ് പൗൾ ഇവിടെയാണ് വരുന്നത്. ഓക്കെ, മെയിൻ സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? മെയിൻ സ്പ്രിംഗ് ഡ്രം. ഇറ്റ് ഈസ് ലൊക്കേറ്റഡ് അറ്റ് ദി ലൈൻ ഇന്നർ ലെഫ്റ്റ് ബാക്ക് സൈഡ് ഓഫ് ദ ടൈപ്പ് റൈറ്റർ. ഉള്ളിലാണ്, ലെഫ്റ്റ് സൈഡിൽ ഇടതുവശത്ത് ബാക്ക് സൈഡിലായിട്ടാണ് ടൈപ്പ് റൈറ്ററിൻ്റെ കാണുന്നത് മെയിൻ സ്പ്രിങ്ങിൻ്റെ ഡ്രം ആണ്. ദിസ് ഈസ് ദ ഡ്രം. ദർ ഈസ് എ മെയിൻ സ്പ്രിംഗ് വിത്ത് ടെൻഷൻ. ദിസ് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ഈസ് അതർവൈസ് കോൾഡ് കാരേജ് ടെൻഷൻ. ഈ മെയിൻ സ്പ്രിംഗ് ടെൻഷന് പറയുന്ന മറ്റൊരു പേരാണ് കാരേജ് ടെൻഷൻ എന്നത്. കാരേജ് മൂവ്സ് ഫ്രം റൈറ്റ് ടു ലെഫ്റ്റ് ഡ്യൂ ടു ദിസ് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ. ദർ ഈസ് നോ മെയിൻ സ്പ്രിംഗ് ഇൻ ഇലക്ട്രിക് ടൈപ്പ് റൈറ്റർ. ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ്റെ ഹൃദയഭാഗം എന്ന് അറിയപ്പെടുന്നത് മെയിൻ സ്പ്രിംഗ് ആണ്. ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ്റെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്നത്. മെയിൻ സ്പ്രിംഗ് ഓഫ് എ സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്റർ വെയിങ് അബൌട്ട്. എത്രയാണ് അതിൻ്റെ വെയിറ്റ്? 453.60 ഗ്രാം പെർ പൗണ്ട് ആണ് മെയിൻ സ്പ്രിങ്ങിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററിലുള്ള മെയിൻ സ്പ്രിങ്ങിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഡ്രോ കോഡിൻ്റെ ഒരറ്റം കാരേജിലും മറ്റേ അറ്റം ഡാഷിലും ബന്ധിപ്പിച്ചിരിക്കുന്നു. ഡ്രോ കോഡിൻ്റെ ഒരറ്റം കാരേജിലും മറ്റൊന്ന് മെയിൻ സ്പ്രിംഗ് ഡ്രമ്മിലുമാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കൂടുമ്പോൾ ജെർക്കി മൂവ്മെൻ്റ് ആണ് ഉണ്ടാകുന്നത്. അത് ചലിക്കാൻ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. ടെൻഷൻ കൂടുമ്പോൾ ജെർക്കി മൂവ്മെൻറ്റും. മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കുറയുമ്പോൾ സ്ലഗ്ഗിഷ് മൂവ്മെൻ്റ് ആണ്. മെയിൻ സ്പ്രിംഗിലെ ടെൻഷൻ കുറയാണ് അപ്പോൾ സ്ലഗ്ഗിഷ് മൂവ്മെൻറ്റും ആണ് ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി അടുത്തത് ദ മോട്ടീവ് പവർ ഓഫ് മൂവ്മെൻറ്റ് ഓഫ് കാരേജ് ടുവേർഡ്സ് ലെഫ്റ്റ് ഈസ്. മെയിൻ സ്പ്രിംഗ് ആണ് മോട്ടീവ് പവർ. ദ മോട്ടീവ് പവർ ഫോർ മൂവ്മെൻറ്റ് ഓഫ് കാരേജ് ടുവേർഡ്സ് ലെഫ്റ്റിലേക്ക് ചലിക്കാനുള്ള കാരേജിന് മോട്ടീവ് പവർ എന്താണെന്ന് പറയുന്നത് മെയിൻ സ്പ്രിംഗ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. മെയിൻ സ്പ്രിംഗ് ടൈപ്പ് റൈറ്ററിൽ ഏത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു? മീഷ്യൻ്റെ ഉള്ളിൽ ഇടതുഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണ് മെയിൻ സ്പ്രിംഗ്. ഓക്കെ, അടുത്തത് ഹാർട്ട് ഓഫ് ദ ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്നത് മെയിൻ സ്പ്രിംഗ് ആണ്. ഓക്കെ, What is the use of mainspring? What is the use of mainspring? To move the carriage towards left. കാരേജിനെ ഇങ്ങോട്ട് ഒക്കെ ലെഫ്റ്റ് ആണ് കേട്ടോ. കാരേജിനെ ലെഫ്റ്റിലേക്ക് മൂവ്മെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് മെയിൻ സ്പ്രിംഗ്. ഓക്കെ, അടുത്തത് സ്ലഗ്ഗിഷ് മൂവ്മെൻറ്റ് ഈസ് കേസ്ഡ് ഇൻ ടൈപ്പ് റൈറ്റർ ബൈ. സ്ലഗ്ഗിഷ് മൂവ്മെൻറ്റ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നേരത്തെ പഠിച്ചില്ലേ, ടെൻഷൻ കുറയുമ്പോഴാണ്. ലോ ടെൻഷൻ ഓഫ് മെയിൻ സ്പ്രിംഗ് ആണ് സ്ലഗ്ഗിഷ് മൂവ്മെൻറ്റ്.
മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടെൻഷൻ ഓഫ് ദ ടൈപ്പ്റൈറ്റർ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടെൻഷൻ ഏതാണ്? മെയിൻ സ്പ്രിംഗ് ടെൻഷനാണ് ടൈപ്പ്റൈറ്ററിലെ. അടുത്തത് മെയിൻ സ്പ്രിംഗ് ഈസ് സിറ്റുവേറ്റഡ് ഇൻ എ മെഷീൻ. ഇന്നർ ലെഫ്റ്റ് സൈഡിലാണ് മെയിൻ സ്പ്രിംഗ് സിറ്റുവേറ്റഡ്. ഇന്നർ ലെഫ്റ്റ് സൈഡ്. മെയിൻ സ്പ്രിംഗ് ഈസ് സിറ്റുവേറ്റഡ് ഇൻ എ മെഷീൻ ഇന്നർ ലെഫ്റ്റ് സൈഡ്. അടുത്തത് നോക്കാം. വി ക്യാൻ rectify the jerky motion of the carriage of typewriter by decreasing the tension of എന്താണ് കുറയ്ക്കേണ്ടത്? മെയിൻ സ്പ്രിങ്ങിൻ്റെ ടെൻഷനാണ് കുറയ്ക്കേണ്ടത്. ഓക്കെ. carriage moves to the left by the force extended by carriage move to left by the force. ഏത് ഫോഴ്സാണ്? മെയിൻ സ്പ്രിങ്ങിൻ്റെ ആണ്. ഓക്കെ. അടുത്തത് വാട്ട് മേക്സ് ദ കാരേജ് മൂവ് ടുവേർഡ്സ് ലെഫ്റ്റ്? ദ ഫോഴ്സ് ഓഫ് ദ മെയിൻ സ്പ്രിങ്ങിൻ്റെ ഫോഴ്സാണ്. ഓക്കെ. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഡ്രോ കോഡിനെ പറ്റിയാണ്. ഡ്രോ കോഡ് ഇതാണ്. ഡ്രോ കോഡ് ഡ്രോ കോഡ് ഈസ് ഓൾസോ കോൾഡ് ഡ്രോ ബാൻഡ് എന്നോ ഡ്രോ സ്ട്രാപ്പ് എന്നോ പറയും. ഡ്രോ കോഡിനെ ഡ്രോ ബാൻഡ് എന്ന് പറയും, അല്ലെങ്കിൽ ഡ്രോ സ്ട്രാപ്പ് എന്ന് പറയും. വൺ എഡ്ജ് ഓഫ് ദ ഡ്രോ കോഡ് ഈസ് ഹുക്ക്ഡ് വിത്ത് ദ മെയിൻ സ്പ്രിംഗ് ഡ്രം ആൻഡ് ദ അതർ എഡ്ജ് ഈസ് ഹുക്ക്ഡ് വിത്ത് കാരേജ്. ഇതാണ് ഈ ഡ്രോ കോഡാണ്. എവിടേക്ക്? മെയിൻ സ്പ്രിംഗ് ഡ്രമ്മിൻ്റെക്കും ഒന്ന് മെയിൻ സ്പ്രിംഗ് ഡ്രമ്മിലും പിന്നെ അടുത്തത് കാരേജിലും ആണ് ഹുക്ക് ചെയ്തിരിക്കുന്നത്. അടുത്തത് നോക്കാം. ഡ്രോ കോഡ് സ്റ്റിഫ് സ്ട്രാപ്പ് ക്ലോത്ത് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു. എങ്ങനത്തെ ഡ്രോ കോഡ് ഉണ്ടാക്കിയ ക്ലോത്താണ്? സ്റ്റിഫ് സ്ട്രാപ്പ് ക്ലോത്ത്. ഓക്കെ. അടുത്തത് ഡു യു മെയിൻ സ്പ്രിംഗ് ടെൻഷൻ ദ കണക്ഷൻ ഡ്രോ കോഡ് പ്ലസ് ദ കാരേജ് ടുവേർഡ്സ് ലെഫ്റ്റ്. കാരേജ് വിൽ നോട്ട് മൂവ് ഇഫ് ദ ഡ്രോ കോഡ് കട്ട് ഓഫ് ഫ്രം ദ കാരേജ്. ഡാഷ് പൊട്ടിപ്പോയാൽ കാരേജ് പെട്ടെന്ന് നിശ്ചലമാകുന്നു. കാരേജ് എന്ത് പൊട്ടിയാലാണ്? ഡ്രോ കോഡ്. അതിലാണല്ലോ ഘടിപ്പിച്ചിരിക്കുന്നത് മെയിൻ സ്പ്രിങ്ങുമായിട്ട്. അപ്പോൾ ഡ്രോ കോഡ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ കാരേജ് പെട്ടെന്ന് തന്നെ നിശ്ചലമാകും. ഓക്കെ. ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സാധാരണയായി ഉപയോഗിക്കുന്ന മെഷീൻ സൈഡ് ഏതാണ്? ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സാധാരണയായി ഉപയോഗിക്കുന്ന മെഷീൻ സൈഡ് ഏതാണ്? ഫുൾ സ്കാപ്പാണ്. അടുത്തത് ഡ്രോ കോഡിനെ പറ്റി കുറച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. അനദർ നെയിം ഓഫ് ഡ്രോ കോഡ് ഈസ് ഡ്രോ ബാൻഡ് എന്നാണ്. ഓക്കെ. അടുത്തത് carriage is connected with the mainspring by using draw band. Okay. The carriage and the mainspring are connected by the draw code. Okay. Carriage is related to mainspring by means of draw code. റിലേറ്റ് ചെയ്യുന്നത് ഡ്രോ കോഡ് ഉപയോഗിച്ചാണ്. ഇതാണ് എപ്പോഴും ഇങ്ങനെ ഒരു ചോദ്യം വരുന്നത്. കാരേജും മെയിൻ സ്പ്രിങ്ങും തമ്മിൽ റിലേറ്റ് ചെയ്യുന്നതാണ് ഡ്രോ കോഡ്. വൺ ഓഫ് ദ എൻഡ് ഓഫ് ദ ഡ്രോ കോഡ് ഈസ് അറ്റാച്ച്ഡ് ടു ദ പീനിയം വീൽ. മെയിൻ സ്പ്രിംഗ് ഡ്രമ്മിലാണ്. വൺ ഓഫ് ദ എൻഡ് ഓഫ് ദ ഡ്രോ കോഡ് ഈസ് അറ്റാച്ച്. നമ്മളിപ്പോൾ തന്നെ പഠിച്ചില്ല, മെയിൻ സ്പ്രിങ്ങും കാരേജും തമ്മിലാണ് ഡ്രോ കോഡ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ. മെയിൻ സ്പ്രിംഗ് ഈസ് റിലേറ്റഡ് ടു ദ കാരേജ് ത്രൂ ഡ്രോ കോഡ്. അടുത്തത് ഡ്രോ ബാൻഡ് കാരേജിനെ ഡാഷ് നീക്കാൻ സഹായിക്കുന്നു. ഇടത്തോട്ടാണ് നീക്കാൻ സഹായിക്കുന്നത്. വെൻ ദ ഡാഷ് ഈസ് ബ്രോക്കൺ ഓർ സ്നാപ്ഡ് ദ മെഷീൻ വിൽ സ്റ്റോപ്പ് ഇമ്മീഡിയറ്റ്ലി. ഡ്രോ കോഡാണ്. പൊട്ടിയാലൊക്കെയാണ് പെട്ടെന്ന് തന്നെ നിൽക്കുന്നത്. ഓക്കെ. ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് പഠിക്കാനുള്ളത് നമുക്ക് റോക്കർ മെക്കാനിസത്തിനെ പറ്റിയാണ്. റോക്കർ മെക്കാനിസത്തിൻ്റെ പ്രധാന പാർട്ടുകൾ അതെന്തായാലും നോക്കി വെക്കണം. പീനിയം വീൽ, എസ്കേപ്മെൻറ്റ് വീൽ, ലൂസ് ഡോഗ്, റിജിഡ് ഡോഗ്. ഈ 4 ആണ് റോക്കർ മെക്കാനിസം. പീനിയം വീൽ, എസ്കേപ്മെൻറ്റ് വീൽ, ലൂസ് ഡോഗ് ആൻഡ് റിജിഡ് ഡോഗ്. ഏത് മെക്കാനിസം ഇളക്കിയാലാണ് കാരേജ് പെട്ടെന്ന് ഇടതുവശത്തേക്ക് ചെന്ന് നിൽക്കുന്നത്? ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ പോയി ഇടതുവശത്ത് പോയി നിൽക്കണമെങ്കിൽ റോക്കർ മെക്കാനിസം ഇളക്കിയാലാണ് അത് ഇടതുവശത്ത് പോയി നിൽക്കുന്നത്. ഓക്കെ. അടുത്ത് നോക്കാം. ഓരോന്നായിട്ട് പഠിക്കാം. പീനിയം വീൽ എന്നാൽ എ സ്മോൾ വീൽ അറ്റ് ദ സെൻറ്റർ ഓഫ് ദ ടൈപ്പ് റൈറ്റർ ഓൺ വിച്ച് ദ കാരേജ് റാക്ക് മൂവ്സ് ഡിഗ്രി ബൈ ഡിഗ്രി. പീനിയം വീൽ ഈസ് എ സ്മോൾ വീൽ. ദ കാരേജ് ഈസ് മൂവിങ് ഓൺ ദിസ് വീൽ. പീനിയം വീൽ എസ്കേപ്മെൻറ്റ് വീലുമായി ബന്ധിച്ചിരിക്കുന്നു. എസ്കേപ്മെൻറ്റ് ചുറ്റുമ്പോഴെല്ലാം പീനിയം വീലും ചുറ്റുന്നു. അപ്പോൾ പീനിയം വീലിൽ എവിടെയാണ്? ഈ എസ്കേപ്മെൻറ്റ് വീലുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എസ്കേപ്മെൻറ്റ് വീലൊക്കെ ചുറ്റുമ്പോൾ ഒപ്പം തന്നെ പീനിയം വീലും ചുറ്റുന്നുണ്ട്.
ഡാഷ് ഗിവൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻറ്റ് ടു ദ കാരേജ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻറ്റ് പറയുമ്പോൾ അത് റോക്കർ മെക്കാനിസമാണ്, റോക്കർ. അടുത്തത് കാരേജ് റാക്ക് ഈസ് റണ്ണിങ് ഓവർ വിച്ച് വീൽ. ഏത് വീലുമലാണ് കാരേജ് റാക്ക്? പീനിയം വീലുമലാണ് റൺ ചെയ്യുന്നത്. കാരേജ് റാക്ക് പീനിയം വീലുമേൽ. പീനിയം വീൽ ഈസ് കണക്റ്റഡ് ടു. പീനിയം വീൽ എന്തുമലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? എസ്കേപ്മെൻറ്റ് വീലുമലാണ്. പിന്നെ ഇനി നമുക്ക് പഠിക്കാനുള്ളത് എസ്കേപ്മെൻറ്റ് വീലിനെ പറ്റിയാണ്. എസ്കേപ്മെൻറ്റ് വീൽ ഈസ് എ ബിഗ് വീൽ. എസ്കേപ്മെൻറ്റ് വീൽ ആൻഡ് പീനിയം വീൽ ആർ ഫിക്സഡ് ഇൻ ദി സെയിം ഷാഫ്റ്റ്. This case the degree movement of the carriage. Escapement wheel means that escape from the dogs. Whenever the dogs act, the escapement wheel rotate ടൂത്ത് ബൈ ടൂത്ത്. അപ്പോൾ എസ്കേപ്മെൻറ്റ് വീലുമലാണ് ഡോഗ്സ് ടൂത്ത് ബൈ ടൂത്ത് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. ദ റിജിഡ് ഡോഗ് ആൻഡ് ലൂസ് ഡോഗ് ആക്ട് ഓൺ ദ എസ്കേപ്മെൻറ്റ് വീൽ. അപ്പോൾ റിജിഡ് ഡോഗും ലൂസ് ഡോഗും ആക്ട് ചെയ്യുന്നത് എവിടെയാണ് പ്രവർത്തിക്കുന്നത്? എസ്കേപ്മെൻറ്റ് വീലുമലാണ്. ദ എസ്കേപ്മെൻറ്റ് വീൽ ഈസ് ഇൻ ദി സെൻറ്റർ ഓഫ് ദ ടൈപ്പ് റൈറ്റർ ബിഹൈൻഡ് ദി. എവിടെയാണ്? പീനിയം വീൽ. എന്തിൻ്റെ പിന്നിലായിട്ട്? പീനിയം വീലിൻ്റെ പിന്നിലായിട്ട്. ഇനി ഡോഗ് ബ്ലോക്കിനെ പറ്റി പഠിക്കാം. ഡോഗ് ബ്ലോക്കിൻ്റെ മറ്റൊരു പേരാണ് റോക്കർ എന്ന് പറയുന്നത്. ആണ് നമ്മൾ റോക്കർ മെക്കാനിസം എന്ന് പറയുന്നത്. ലൂസ് ആൻഡ് റിജിഡ് ഡോഗുകളാണ് മെഷീനിലുള്ളത്. ഏതൊക്കെയാണ് ലൂസ് ആൻഡ് റിജിഡ് ഡോഗുകളാണ് മെഷീനിൽ ഉള്ളത്? ദ റെഗുലർ പോർഷൻ സീൻ ബിലോ ദ എസ്കേപ്മെൻറ്റ് വീൽ ഈസ് നോൺ ആസ് എ ഡോഗ് ബ്ലോക്ക്. അടുത്തത് ഡോഗ് ബ്ലോക്ക് കണ്ടെയ്ൻ 2 ഡോഗ്സ് ആണുള്ളത്, ലൂസ് ഡോഗ് ആൻഡ് റിജിഡ് ഡോഗ്. ദ സ്പേസ് ബാർ ഈസ് ഡയറക്ട്ലി കണക്റ്റഡ് ടു ദ ഡോഗ് ബ്ലോക്സ്. ദ സ്പേസ് ബാർ ഈസ് ഡയറക്ട്ലി കണക്റ്റഡ് ടു ദ. സ്പേസ് ബാർ എവിടെയാണ് നേരിട്ട് കണക്ട് ചെയ്യുന്നത്? ഡോഗ് ബ്ലോക്സിലാണ് കണക്ട് ചെയ്യുന്നത് സ്പേസ് ബാർ. ഓക്കെ. ഇനി ഈ ലൂസ് ഡോഗ് ആൻഡ് റിജിഡ് ഡോഗിനെ പറ്റി പറയാം. ലൂസ് ഡോഗ് ഈസ് എ മെറ്റൽ പീസ് which always seen holding the tooth of escapement wheel. When the machine is at rest on playing a character key or space bar, the loose dog get clear and the rigid dog catch the same tooth of the escapement wheel. ഇനി ഇത് എസ്കേപ്മെൻറ്റ് വീലുമലാണ് ആദ്യം ലൂസ് ഡോഗ് ഇരിക്കുന്നത്. ഒരു മെറ്റൽ പീസാണ്. അപ്പോൾ ഇത് വിട്ടുപോകുമ്പോൾ ഇത് ക്യാരക്ടർ ഓർ സ്പേസ്. അപ്പോൾ റിജിഡ് ഡോഗ് ലൂസ് ഡോഗ് വിട്ടു പോകുമ്പോൾ റിജിഡ് ഡോഗ് ആയിരിക്കും എസ്കേപ്മെൻറ്റ് വീലിൽ അതിൻ്റെ ടൂത്ത് ആയിരിക്കും അറ്റാച്ച് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ ഒരെണ്ണം പോകുമ്പോൾ ഒരെണ്ണം വരുന്നു. അങ്ങനെ ജസ്റ്റ് റിലീസ് ബൈ ദ ലൂസ് ഡോഗ്. ഒരെണ്ണം റിലീസാം, ഒരെണ്ണം ഒക്കെ എസ്കേപ്മെൻറ്റ് വീലുമലാണ് വന്ന് ഇരിക്കുന്നത്. ഓർ റിലീസ് ദ കീ ഓർ സ്പേസ് ബാർ, ദ ലൂസ് ഡോഗ് ക്യാച്ച് ദ നെക്സ്റ്റ് ടൂത്ത് ഓഫ് ദ എസ്കേപ്മെൻറ്റ് വീൽ. ദസ് ദ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻറ്റ് ടേക്സ് പ്ലേസ്. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻ്റ് ആണ് ഉണ്ടാകുന്നത്. There is no loose dog. The carriage dashes towards the left of the carriage. How many dogs in the dog blocks of the typewriter? എത്ര ഡോഗ്സ് ആണുള്ളത്? 2 ഡോഗ്സ് ആണ് ഉള്ളത്. അടുത്ത നോക്കാം. ഇഫ് ദ ഡോഗ്സ് ആർ വോൺ ഔട്ട് ഇറ്റ് കേസസ്. ജെർക്കി മൂവ്മെൻ്റ് ആണ്, ജെർക്കി മൂവ്മെൻറ്റ്. അടുത്ത് നോക്കാം. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് സീൻ ഇൻ റോക്കർ മെക്കാനിസം? വേറോഡാണ്, വേറോഡ്. അപ്പോൾ ലൂസ് ഡോഗുണ്ട്, എസ്കേപ്മെൻറ്റ് വീലുണ്ട്, പീനിയം വീലും, ഇത് 3 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതിലില്ലാത്തതെന്ന് പറഞ്ഞത് വേറോഡാണ്. ഓക്കെ. അടുത്തത് ഇൻ റോക്കർ മെക്കാനിസം വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ഇൻക്ലൂഡഡ്. അതുപോലെ തന്നെ ഇതിൽ ലൂസ് ഡോഗും റിജിഡ് ഡോഗും പീനിയം വീലും ഉണ്ട്, ഇതാണ് ഇല്ലാത്തത്. ഓക്കെ. ഡ്രോപ്പ് ആൻഡ് ലൂസ് ഡോഗ് ഹെൽപ്സ് ഇൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻറ്റ് ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. അടുത്ത നോക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചലനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭാഗം ഏതൊക്കെയാണ്? മുകളിൽ പറഞ്ഞതല്ല, എസ്കേപ്മെൻറ്റ് വീല്, ടൈപ്പ് ബാർ യൂണിവേഴ്സൽ ബാർ, റിജിഡ് ഡോഗ്. ടൈപ്പ് ബാർ യൂണിവേഴ്സൽ അത് ഡോഗ്സുകളെയാണ് അത് അങ്ങനെ പറയുന്നത്. ഓക്കെ. പിന്നെ റിജിഡ് ഡോഗ്. ഓക്കെ. ഡോഗുകളുടെ അറ്റം തേഞ്ഞു പോകുമ്പോൾ ജെർക്കി മൂവ്മെൻ്റ് ഉണ്ട്. ഡോഗുകളുടെ അറ്റം തേഞ്ഞു പോകുമ്പോൾ എന്തുണ്ടാകുന്നു? ജെർക്കി മൂവ്മെൻ്റ് ആണ് ഉണ്ടാകുന്നത്. ഓക്കെ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് സിലിണ്ടറാണ്. സിലിണ്ടർ തൊട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇത്രയും ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, താങ്ക് യു.